ಮತದಾನಕ್ಕೆ ಯತ್ನ, ಯುವಕನನ್ನು ತಡೆದ ಬಿಜೆಪಿ ಕಾರ್ಯಕರ್ತರು. ಮತದಾನ ಪ್ರಕ್ರಿಯೆಯಲ್ಲಿ ನಕಲಿ ಮತದಾನದ ಆರೋಪದ ಹಿನ್ನೆಲೆ ಯುವಕನೊಬ್ಬನನ್ನು ಪೊಲೀಸರು ವಶಕ್ಕೆ ತೆಗೆದುಕೊಂಡ ಘಟನೆ ಮಂಜೇಶ್ವರ ಮಂಡಲದಲ್ಲಿ ನಡೆದಿದೆ. ಕಯ್ಯಾರಿನ 128ನೇ ಸಂಖ್ಯೆಯ ಮತಗಟ್ಟೆಯಲ್ಲಿ ನಡೆದ ಘಟನೆ ವ್ಯಾಪಕ ಚರ್ಚೆ ಆಗಿದೆ. ಪ್ರಶಾಂತ್ ಎನ್ನುವ ಹೆಸರಿನಲ್ಲಿ ನಕಲಿ ಮತದಾನ ಮಾಡಲು ಬಂದಿದ್ದಾನೆ ಎಂದು ಬಿಜೆಪಿ ಕಾರ್ಯಕರ್ತರು ಆರೋಪಿಸಿದ್ದರು. ಪೂರ್ವದಲ್ಲಿ ಪ್ರಶಾಂತ್ ಎನ್ನುವ ಯುವಕ ಮುಸ್ಲಿಂ ಮತಕ್ಕೆ ಮತಾಂತರವಾಗಿ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಎಂದು ಮರುನಾಮಕರಣ ಮಾಡಿದ್ದನು. ಆದರೆ ಅವನು ತಂದಿದ್ದ ಆಧಾರ್ ಕಾರ್ಡ್ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಎಂದಾಗಿದ್ದರಿಂದ ಈ ಗೊಂದಲ ಉಂಟಾಗಿದ್ದು, ಎಲೆಕ್ಷನ್ ಆಫೀಸರ್ ತಿಳಿಸಿದಂತೆ ತನ್ನ ಒರಿಜಿನಲ್ ವೋಟರ್ ಐಡಿ ತಂದ ಬಳಿಕ ಮತದಾನ ಮಾಡುವಂತೆ ತಿಳಿಸಲಾಗಿತ್ತು. ಅದರಂತೆ ಯುವಕ ತನ್ನ ಒರಿಜಿನಲ್ ವೋಟರ್ ಐಡಿ ತಂದು ಮತದಾನ ಚಲಾಯಿಸಿದ್ದಾನೆ ಎಂದು ತಿಳಿದು ಬಂದಿದೆ. അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹത്തിന്റെ പണ്ടത്തെ പേരാണ് പ്രശാന്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം കൺവേർട്ട് ആയിട്ട് എന്താ പേര് മുഹമ്മദ് അഷ്റഫ് എന്ന് ആയിട്ടുണ്ട്. ഞാൻ ആ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ചു. അതിന് പ്രശാന്ത് എന്ന പേരിൽ ഇദ്ദേഹത്തിന് ഇവിടെ വോട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ കാർഡാണ്. അത് പറ്റില്ല. ഒറിജിനൽ ഇതിന്റെ ID കാർഡ് എടുക്കുക. ഒറിജിനൽ ID കാർഡ് എടുത്തിട്ട് ഇവിടുന്ന് വോട്ട് ചെയ്യുക എന്നാണ് പ്രിസൈഡിംഗ് ഓഫീസറുടെ പറയുന്നൊന്ന് കേൾക്കാനുള്ള ഒരു സാവകാശം നിങ്ങൾ കാണിക്കും. ഈ ബൂത്തിലത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പ്രിസൈഡിംഗ് ഓഫീസറാണ്, ഞാനല്ല. എനിക്ക് അധികാരമില്ല, നിങ്ങൾക്ക് അധികാരമില്ല. ഇവിടെ തീരുമാനിക്കേണ്ടത് പ്രിസൈഡിംഗ് ഓഫീസറാണ്. പ്രിസൈഡിംഗ് ഓഫീസറെ നേരിട്ട് കണ്ട് സംസാരിച്ചു. ഇവന്റെ ലിസ്റ്റിൽ ഇവന്റെ പേര് പ്രശാന്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവന് കാണിക്കാനുള്ള ID കാർഡ് ആധാർ മാത്രമേ ഉള്ളൂ. ആധാറിൽ പ്രശാന്ത് എന്നുള്ള പേരില്ല. ഇവന്റെ ഒറിജിനൽ ID കാർഡ് എടുത്തിട്ട് വന്നാൽ മാത്രം, പ്രശാന്ത് എന്ന് പറയുന്ന ID കാർഡ് എടുത്തിട്ട് വന്നാൽ മാത്രമേ ഇവന് വോട്ട് ചെയ്യാൻ പറ്റൂ.